മാത്തമാറ്റിക്സ് ഏറ്റവും ഈസി സബ്ജക്റ്റ് ആണ്. അത് നമ്മൾ കഷ്ടപ്പെട്ടല്ല പഠിക്കുക, ഇഷ്ടപ്പെട്ട് പഠിക്കണം. ഹായ് സ്റ്റുഡൻസ്, നമ്മൾ ഒരു സെക്ഷൻ കഴിഞ്ഞു അല്ലേ, ഒരു പ്രാക്ടീസ് പ്രോബ്ലം കഴിഞ്ഞു. അപ്പം നെക്സ്റ്റ് പ്രാക്ടീസ് പ്രോബ്ലമാണ് ഈ ക്ലാസ്സിൽ ചെയ്യുന്നത്, പേജ് നമ്പർ 240. ഇതിൽ മെയിനായിട്ട് ചെയ്യുന്ന ഫാക്ടർ തിയറത്തിനെ ബേസ് ചെയ്തിട്ടാണ്. പി ഓഫ് എക്സ് എന്ന് പറയുന്ന പോളിനോമിയലിൻ്റെ ഒരു ഫാക്ടർ ആണെന്നുണ്ടെങ്കിൽ, പി എക്സ് മൈനസ് എ ഒരു ഫാക്ടർ ആണെങ്കിൽ പി ഓഫ് എ ദറ്റ് ഇസ് ഈക്വൾ ടു 0 ആയിരിക്കും. ഫാക്ടർ അല്ലാന്നുണ്ടെങ്കിൽ ആ എക്സ് മൈനസ് എയിൽ എ എന്ന് പറയുന്ന കോൺസ്റ്റൻറ്റ് അല്ലെങ്കിൽ സ്കെയിലാർ അല്ലെങ്കിൽ ആ നമ്പർ പി ഓഫ് എ ദറ്റ് ഇസ് ഈക്വൾ ടു റിമൈൻഡർ ആയിരിക്കും. അപ്പോൾ എക്സ് മൈനസ് 1 ഒരു ഫാക്ടർ ആണോ ഒരു പോളിനോമിയലിൻ്റെ എന്നറിയണമെങ്കിൽ പി ഓഫ് 1 എടുക്കുക. എക്സ് മൈനസ് 1 ഉണ്ടല്ലോ, ആ അവിടുത്തെ 1 അല്ലെങ്കിൽ പി ഓഫ് 1 എടുക്കുക. പി ഓഫ് 1 ഈക്വൾ ടു 0 ആണെങ്കിൽ ഇറ്റ് ഈസ് എ ഫാക്ടർ. അതേസമയം 0 അല്ലാന്നുണ്ടെങ്കിൽ അത് ബാക്കി കിട്ടുന്നത് എന്താണ്, റിമൈൻഡർ ആണ്. അപ്പോൾ ആ റിമൈൻഡർ സബ്ട്രാക്ട് ചെയ്ത് കളഞ്ഞാൽ, ആ റിമൈൻഡർ പോളിനോമിയലിൽ നിന്ന് സബ്ട്രാക്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ എക്സ് മൈനസ് 1 അതിൻ്റെ ഒരു ഫാക്ടറായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസാണ് നമ്മൾ ഈ സെക്ഷനിൽ ചെയ്യുന്നത്. ഓക്കെ, പേജ് നമ്പർ 240 ക്വസ്റ്റ്യൻസാണ് ചെയ്യണേ. ഇൻ ഈച്ച് പെയർ ഓഫ് പോളിനോമിയൽസ് ഗിവൺ ബിലോ ഫൈൻഡ് ദ നമ്പർ ടു ബി സബ്ട്രാക്റ്റഡ് ഫ്രം ദ ഫസ്റ്റ് ടു ഗെറ്റ് എ പോളിനോമിയൽ ഫോർ വിച്ച് ദ സെക്കൻഡ് ഈസ് എ ഫാക്ടർ. ഫൈൻഡ് ഓൾസോ സെക്കൻഡ് ഫാക്ടർ ഓഫ് ദ പോളിനോമിയൽ ഗോട്ട് ഓൺ സബ്ട്രാക്റ്റിംഗ് ദ നമ്പർ. നമ്മളോട് പറഞ്ഞിരിക്കുകയാണ് പോളിനോമിയൽ തന്നിട്ടുണ്ട് നമുക്ക്, പി ഓഫ് എക്സ് ദറ്റ് ഇസ് ഈക്വൾ ടു എക്സ് സ്ക്വയർ മൈനസ് 3x + 5 എന്ന് പറയുന്ന ഒരു പോളിനോമിയൽ തന്നിട്ടുണ്ട്. എക്സ് മൈനസ് 4 എന്ന് പറയുന്നത് ഈ പോളിനോമിയലിൻ്റെ ഒരു ഫാക്ടർ ആകണം. അപ്പോൾ ഇപ്പോൾ ഫാക്ടർ ആണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇത് ഫാക്ടർ ആവണമെങ്കിൽ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ് ഫാക്ടർ ആണെങ്കിൽ പി ഒ 4 നമ്മൾ കൊടുത്താൽ നമുക്ക് കിട്ടുന്ന റിമൈൻഡർ 0 ആണ്. ഇനി ഫാക്ടർ അല്ലാന്നുണ്ടെങ്കിൽ പി ഒ 4 കൊടുത്താൽ നമുക്ക് കിട്ടുന്നതിനെ പറയുന്ന പേരാണ് റിമൈൻഡർ. അപ്പോൾ ഞാനിവിടെ പി ഒ 4 കൊടുക്കുകയാണ്. അതായത് 4² - 3 × 4 + 5. ദിസ് ഇസ് ഈക്വൾ ടു 16 - 12 + 5. ഓക്കെ, അതായത് 4 + 5 നമുക്ക് കിട്ടുന്ന ആൻസർ 9 ആണ്. അപ്പോൾ ഈ 9 എന്ന് പറയുന്നത് റിമൈൻഡറാണ്. അപ്പോൾ ഈ പോളിനോമിയലിൻ്റെ റിമൈൻഡർ എന്താണ്, 9 ആണ്. അപ്പോൾ റിമൈൻഡർ ദാറ്റ് ഇസ് ഈക്വൾ ടു 9. ആ റിമൈൻഡർ ഇതിൽ നിന്ന് സബ്ട്രാക്ട് ചെയ്ത് കളഞ്ഞാലേ ഈ പി ഓഫ് എക്സ് മൈനസ് 4 എന്ന് പറയുന്നത് ഇതിൻ്റെ ഫാക്ടർ ആവുകയുള്ളൂ. അപ്പോൾ പി ഓഫ് എക്സ് ദാറ്റ് ഇസ് ഈക്വൾ ടു x² - 3x + 5 - 9 ഞാൻ സബ്ട്രാക്ട് ചെയ്തു. അപ്പോൾ x² - 3x ഇവിടെ നിന്ന് എന്ത് വന്നു, -4 വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പോളിനോമിയൽ. ഇപ്പോൾ ഈ പോളിനോമിയലിൽ എക്സ് മൈനസ് 4 ഒരു ഫാക്ടറാണ്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു ഫാക്ടർ കണ്ടുപിടിക്കാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇത് ഫാക്ടറാണോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നോക്കി 4² കൊടുത്തു. 4² - 3 × 4 - 4, അതായത് 16 - 12 - 4. അപ്പോൾ 16 - 16 ദറ്റ് ഇസ് ഈക്വൾ ടു 0. 0 വന്നാൽ നമ്മൾ പഠിച്ചു ഫാക്ടറാണെന്ന് അല്ലേ. പി ഒ 4 ആണ് നമ്മളിപ്പോൾ കൊടുത്തത്, അപ്പോൾ 0 വന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ എൻറ്റി കിടക്കുന്ന ഈ 4 ഫാക്ടറൈസേഷൻ ചെയ്തു, 2 2 1. അപ്പോൾ നമ്മൾ ഈ സർക്കിളിൽ നിന്നാണ് തിങ്ക് ചെയ്യേണ്ടത്. ഏതെങ്കിലും രണ്ട് നമ്പർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടേണ്ടത്, 4 കിട്ടണം. ഓക്കെ, കണ്ടോ, രണ്ട് നമ്പർ മൾട്ടിപ്ലൈ ചെയ്താൽ, അപ്പോൾ ഈ രണ്ട് നമ്പർ മൾട്ടിപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് കിട്ടും, 4 കിട്ടും. അപ്പോൾ ഞാനിവിടെ എക്സ് മൈനസ് 4 എന്നും എക്സ് മൈനസ് 1 എന്നും കൊടുത്തു. അപ്പോൾ ഇത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്ത് നോക്കി. ഓക്കെ, ഇത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടി, 4 കിട്ടി. കറക്റ്റാണ്. ഇനി ഇത് രണ്ടും കൂടി ആഡ് ചെയ്താൽ 5 കിട്ടൂ. കണ്ടോ, ഇവിടെ 5 അല്ല, കണ്ടോ, ആഡ് ചെയ്താൽ 5 ആണ്, ഇവിടെ 3 ആണ് വേണ്ടത്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണം, ഏതെങ്കിലും ഒരു നമ്പറിനെ പ്ലസ് ആക്കണം, ഒരു നമ്പറിനെ മൈനസ് ആക്കണം, ശരിയല്ലേ. അപ്പോൾ ഇത് മൈനസ് എന്ന് പറയുന്നത് ഇവിടെ വലിയ നമ്പറാണ്. അപ്പോൾ ഞാൻ ഇവിടെ പ്ലസ് ആക്കി. ഇനി ഇത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്ത് നോക്കി. -4 × 1 ദാറ്റ് മീൻസ് -4, കറക്റ്റാണ്. ഇനി ഇത് രണ്ടും കൂടി ആഡ് ചെയ്ത് നോക്കിയാൽ -4 + 1, അപ്പോൾ നമുക്ക് -3, കറക്റ്റാണ്. അപ്പോൾ അടുത്ത ഫാക്ടർ ഏതാണെന്ന് മനസ്സിലായി. ഒന്ന് എക്സ് മൈനസ് 4 മറ്റത് എക്സ് പ്ലസ് 1. ഓക്കെ, അപ്പോൾ അതുപോലെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്, x² - 3x + 5. ഇതിൽ എക്സ് പ്ലസ് 4 എന്ന് പറയുന്നത് ഈ പോളിനോമിയലിൻ്റെ ഒരു ഫാക്ടർ ആവണമെങ്കിൽ നമ്മൾ എന്താണ് ഇതിൽ നിന്ന് സബ്ട്രാക്ട് ചെയ്ത് കളയേണ്ടത്. അപ്പോൾ നമുക്ക് റിമൈൻഡർ കണ്ടുപിടിക്കാം. പി ഓഫ് -4 കൊടുക്കാം. അപ്പോൾ -4² - 3 × -4 + 5.
അതായത് നെഗറ്റീവ് ഫോറിൻ്റെ സ്ക്വയർ എന്ന് വെച്ചാൽ 16 ആണ്, ഇവിടെ പ്ലസ് 12 ആണ്, പ്ലസ് 5 ആണ് അല്ലേ. അപ്പോൾ ഇവിടുന്ന് എന്ത് വന്നു, 16 ഉം 12 ഉം കൂടി ഇതാ 28 + 5, ദാറ്റ് മീൻസ് 33 വന്നു. അപ്പോൾ ദിസ് ഈസ് ഈക്വൽ ടു 33. അപ്പോൾ 33 എന്ന് പറയുന്നത് റിമൈൻഡറാണ്. അങ്ങനെയാണെങ്കിൽ ഈ റിമൈൻഡറാണ് ഈ പോളിനോമിയിൽ നിന്ന് നമുക്ക് സബ്ട്രാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ പി ഓഫ് എക്സ് ദാറ്റ് ഇസ് ഈക്വൽ ടു x²-3x + 5-33 ചെയ്തു. അപ്പോൾ പി ഓഫ് എക്സ് ദാറ്റ് ഇസ് ഈക്വൽ ടു x²-3x - 28 വന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ പോളിനോമിയൽ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, -28 അല്ലെങ്കിൽ 28 ഫാക്ടേഴ്സ് ആക്കുക. അപ്പോൾ 2 വന്നു 14 വന്നു, ഇവിടെ 2 വന്നു 7 വന്നു. ഏതെങ്കിലും രണ്ട് നമ്പർ മൾട്ടിപ്ലൈ ചെയ്താൽ, ഇതിൽ ഏതെങ്കിലും രണ്ട് നമ്പർ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്താൽ 28 കിട്ടണം. ആ രണ്ട് നമ്പർ തന്നെ ആഡ് ചെയ്താൽ നമുക്ക് എന്താ വേണ്ടത്, 3 വേണം. അപ്പോൾ നമുക്ക് ഏതാ 4 ഉം 7 ഉം കൊടുക്കാം അല്ലേ. കാരണം ഓൾറെഡി ഒരു നമ്പർ നമുക്ക് വരെ തന്നിട്ടുണ്ട് x + 4 എന്ന്. അപ്പോൾ 4 ആണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ x - 7 എടുക്കാം. കാരണം രണ്ടും കൂടി നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. -28 കറക്റ്റ്, രണ്ടും കൂടി നോക്കി ആഡ് ചെയ്തു, ഇത് കറക്റ്റ്. അപ്പോൾ നമ്മുടെ ഫാക്ടർ ഏതാണ്, x - 7 ഉം x + 4 ഉം ആണ് നമ്മുടെ ഫാക്ടേഴ്സ്. ക്ലിയർ അല്ലേ. തേർഡ് ക്വസ്റ്റ്യൻ പറയുന്നത് x²+5x - 7, ഇതിൻ്റെ ഒരു ഫാക്ടർ x - 1 ആകണമെങ്കിൽ ഈ പോളിനോമിയിൽ നിന്നും എന്ത് സബ്ട്രാക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, പി ഓഫ് 1 കൊടുക്കുക. അപ്പോൾ റിമൈൻഡർ ഫൈൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളോട് റിമൈൻഡർ ഫൈൻഡ് ചെയ്യാൻ പറഞ്ഞാലും നമ്മൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ 1 + 5 - 7. അപ്പോൾ ഇവിടുന്ന് എന്ത് തോന്നുന്നു, 6 - 7, ദാറ്റ് മീൻസ് -1. അപ്പോൾ റിമൈൻഡർ എന്താണ്, -1. അപ്പോൾ പോളിനോമിയലിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ടത് x²+5x - 7 - -7. ഓക്കെ, അതായത് x²+5x, ഇവിടെ പ്ലസ് വരും, അപ്പോൾ -7 + 1. അപ്പോൾ പി ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ പോളിനോമിയൽ നമുക്ക് എന്ത് കിട്ടി, x²+5x - 6 എന്ന് കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഒരു ഫാക്ടറാണ് x - 1 എന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ അടുത്ത ഫാക്ടറാണ് വേണ്ടത്, 6 എന്ന് പറയുന്ന നമ്പറിനെ 2, 3, 1. അപ്പോൾ ഏത് രണ്ട് നമ്പർ മൾട്ടിപ്ലൈ ചെയ്താലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, 6 കിട്ടുന്നത്. അപ്പോൾ 6 ഉം 1 ഉം അല്ലേ, ഇത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ 6 കിട്ടി, ഇത് രണ്ട് സബ്ട്രാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ 5 ഉം കിട്ടി. അപ്പോൾ ഓൾറെഡി x - 1 ഇവിടെ തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഓപ്ഷൻ ഏതേ ഉള്ളൂ, x - 2 ഇവിടുന്ന് x - 6. അപ്പോൾ ഈ 6 ഇവിടെ കൊടുത്തു, ഇത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ പ്ലസ് ആണ് വരേണ്ടത്. അപ്പോൾ ഇതാ ഇവിടെ പ്ലസ് കിട്ടും. അപ്പോൾ ഇത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ ഇവിടെ മൈനസ്, ഇത് രണ്ടും കൂടി ചെയ്താൽ ഇവിടെ കിട്ടി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് x²-4x - 3. x - 1 ഒരു ഫാക്ടർ ആകണമെങ്കിൽ ഈ പോളിനോമിയലിൽ നിന്നും എന്ത് സബ്ട്രാക്ട് ചെയ്യണം, എന്ത് കുറയ്ക്കണം. അപ്പോൾ ഞാൻ പി ഓഫ് 1 കൊടുക്കുകയാണ്. അപ്പോൾ 1 - 4 - 3, ദിസ് ഇസ് ഈക്വൾ ടു നമുക്ക് എന്ത് തോന്നുന്നു, 1 - 7, ദാറ്റ് ഇസ് ഈക്വൾ ടു -6 ആണ് നമുക്ക് ഇതിൽ നിന്നും കുറയ്ക്കേണ്ടത്. അതായത് പി ഓഫ് എക്സ് ദാറ്റ് ഇസ് ഈക്വൾ ടു x²-4x - 3 - -6. അതായത് x²-4x - 3 + 6. അപ്പോൾ പി ഓഫ് എക്സ് എന്ന് പറഞ്ഞ പോളിനോമിയൽ എന്ത് വന്നു, x²-4x + 3 എന്ന് വന്നു. ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു ഫാക്ടറാണ് അപ്പോൾ എന്ത്, x - 1. അങ്ങനെയാണെങ്കിൽ അടുത്ത ഫാക്ടർ ഏതാണ് വേണ്ടത്, 3 ഫാക്ടർ എന്ന് വെച്ചാൽ 3 ഉം 1 ഉം മാത്രമേ ഉള്ളൂ 3 ഫാക്ടേഴ്സ്. അപ്പോൾ x - 3 കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ 3 ആണ്, ഇത് രണ്ടും കൂടി ആഡ് ചെയ്താൽ -4 ആണ്. അപ്പോൾ ഫാക്ടേഴ്സ് അവിടെ കിട്ടി. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഇൻ ദ പോളിനോമിയൽ x²+kx + 6, വാട്ട് നമ്പർ മസ്റ്റ് ബി ടേക്കൺ ആസ് കെ ടു ഗെറ്റ് എ പോളിനോമിയൽ ഫോർ വിച്ച് x - 1 ഈസ് എ ഫാക്ടർ. ഫൈൻഡ് ഓൾസോ ദ അതർ ഫാക്ടർ ഓഫ് ദാറ്റ് പോളിനോമിയൽ. അപ്പോൾ ക്വസ്റ്റ്യനിൽ എന്താ പറയുന്നത്, പി ഓഫ് എക്സ് ദാറ്റ് ഇസ് ഈക്വൾ ടു x²+kx + 6. ഇതിൽ x - 1 ഫാക്ടർ ആണെങ്കിൽ എക്സിൻ്റെ കെയുടെ വില എന്താണ്, അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്കറിയാം ഫാക്ടറാണെങ്കിൽ പി ഓഫ് എക്സ് ദാറ്റ് ഇസ് ഈക്വൾ ടു 0 ആയിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, പി ഓഫ് എക്സിൻ്റെ സ്ഥലത്ത് 1 കൊടുക്കുക അല്ലേ. എക്സ് ദാറ്റ് ഇസ് ഈക്വൾ ടു 1, ഇവിടെ 1 കൊടുത്താൽ ഇവിടെ നിന്ന് എന്താ വരിക, 1 + k + 6 വരും. ഓക്കെ, അപ്പോൾ ഈ പറയുന്നത് 0 ആണ്, ദാറ്റ് ഇസ് ഈക്വൾ ടു നമുക്ക് ഇവിടെ എഴുതാം 7 + k എന്ന് എഴുതാം. അപ്പോൾ ഹിയർ കെ ദാറ്റ് ഇസ് ഈക്വൾ ടു -7. ഓക്കെ, അതായത് പി ഒ ഫൺ ഞാൻ എക്സിന് കൊടുത്തു, നമുക്ക് എക്സിന് എന്തൊക്കെ കൊടുക്കാം,
പി ഒ ഫണ്ട് കൊടുക്കാം. പി ഒ ഫണ്ട് കൊടുത്താൽ നമുക്ക് കിട്ടേണ്ടത് എന്താണ്? സീറോ കിട്ടണം. കാരണം എക്സ് ഈക്വൾ ടു വണ്ണാണ്, എക്സ് ഈക്വൾ ടു വണ്ണാണ്. അപ്പോൾ പി ഒ ഫണ്ട് സീറോ ആണെങ്കിൽ നമുക്ക് കേക്ക് വരുന്നത് നെഗറ്റീവ് 7 ആണ്. അപ്പോൾ ഞാൻ നമ്മുടെ പോളിനോമിയൽ ഒന്ന് എഴുതാം. പി ഓഫ് എക്സ് ദാറ്റ് ഇസ് ഈക്വൾ ടു എക്സ് സ്ക്വയർ മൈനസ് 7x + 6 കിട്ടി. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ ഇനി അടുത്ത ഫാക്ടർ എന്താണ് എന്നാണ് അപ്പോൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എക്സ് മൈനസ് 1 ഓൾറെഡി ഒരു ഫാക്ടറാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എക്സ് 6 ഫാക്ടേഴ്സാണ് 6 ഉം 1 ഉം, അല്ലേ? മൈനസ് 6 കൊടുത്തു നോക്കാം. 6 ഉം 1 ഉം 2 ഉം 3 ഉം ഉണ്ട്, നമുക്ക് 6 ഫാക്ടറാണ്. ഇവിടെ 7 വരുന്നത്, രണ്ട് നമ്പർ ആഡ് ചെയ്താൽ 7 കിട്ടണം. അപ്പോൾ നോക്കി, 6 ഉം 1 ഉം ആഡ് ചെയ്താലേ 7 കിട്ടുള്ളൂ, അല്ലെങ്കിൽ സബ്ട്രാക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എന്ത് ചെയ്യണം? ദാ ഇത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ കറക്റ്റാണ്, നമുക്കിവിടെ നിന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാലും കറക്റ്റാണ്. ഫാക്ടേഴ്സ് എന്താണെന്ന് മനസ്സിലായി. ഓക്കെ, ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഇൻ ദ പോളിനോമിയൽ കെ എക്സ് സ്ക്വയർ പ്ലസ് 2x - 5, വാട്ട് നമ്പർ മസ്റ്റ് ബി ടേക്കൺ ആസ് കെ ടു ഗെറ്റ് എ പോളിനോമിയൽ ഫോർ വിച്ച് എക്സ് മൈനസ് 1 ഈസ് എ ഫാക്ടർ? അപ്പോൾ നമ്മളോട് പറഞ്ഞേക്കാണ് കെ എക്സ് സ്ക്വയർ പ്ലസ് 2x - 5, ഇതാണ് നമ്മുടെ പോളിനോമിയൽ. ഓക്കെ, ഇതാണ് പോളിനോമിയൽ. ഇതിൻ്റെ ഉള്ളിൽ കെക്ക് എന്ത് വാല്യൂ എടുത്താലാണ് എക്സ് മൈനസ് 1 ഒരു ഫാക്ടറാവുന്നതെന്ന്? അപ്പോൾ പി ഓ ഫണ്ട് എന്ന് പറയുന്ന ഒരു ഫാക്ടറാണെങ്കിൽ പി ഒ ഫണ്ട് ഈക്വൾ ടു 0 ആണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പി ഒ ഫണ്ട് എടുത്തു, ഫണ്ട് എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് എന്ത് കിട്ടി? 1, അതായത് കെ 1² പ്ലസ് 2 - 5. അപ്പോൾ ഇത് 0 ആണെങ്കിൽ എനിക്ക് കെ മൈനസ് 3, ഹിയർ കെ ദറ്റ് ഇസ് ഈക്വൾ ടു 3 കിട്ടി. ഓക്കെ, അപ്പോൾ പി ഓഫ് എക്സ് ദറ്റ് ഇസ് ഈക്വൾ ടു നമുക്കുണ്ട് 3x² + 2x - 5 എന്ന് കിട്ടി. ഓക്കെ, ഇതാണ് നമുക്ക് കിട്ടുന്ന പോളിനോമിയൽ. ഇനി ഈ പോളിനോമിയലിൻ്റെ മറ്റു ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? കാരണം ഇത് നമ്മൾ എക്സ് ഈക്വൾ ടു മൈനസ് ബി പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് ബി സ്ക്വയർ മൈനസ് 4ac എന്ന് പറയുന്ന ഫോമുല യൂസ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമാർഗം എന്ത് ചെയ്യണം? 3 × 5 15 ചെയ്യാം. 15 ഫാക്ടറൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കിട്ടുന്നത് 3 കിട്ടും, ഇവിടെ 5 കിട്ടും, 1 കിട്ടും, അല്ലേ? അപ്പോൾ ഞാൻ ഈ 2x സ്പ്ലിറ്റ് ചെയ്യണം. 3x² പ്ലസ് ഈ 2x എന്ത് ചെയ്യാം? 5x - 3x എന്ന് കൊടുക്കാം. അപ്പോൾ 2x ആണ് ഇവിടെ വന്നത്, മൈനസ് 5. ഓക്കെ, അപ്പോൾ ഇനി ഇതിനെ ഗ്രൂപ്പ് ചെയ്യുകയാണ് ഞാൻ. അവിടെ 3x² - 3x എന്നും പ്ലസ് 5x - 5 എന്നും ചെയ്തു. ഇവിടെ നിന്ന് ഞാൻ എന്ത് ചെയ്യുന്നു? 3x ഔട്ട് സൈഡിലെടുത്തു. അപ്പോൾ 3x എടുത്ത എക്സ് മൈനസ് 1 വന്നു, ഇവിടെ നിന്ന് 5 ഔട്ട് സൈഡിലെടുത്തു, അപ്പോൾ എക്സ് മൈനസ് 1 വന്നു. അപ്പോൾ രണ്ടിൽ നിന്നും എക്സ് മൈനസ് 1 കോമൺ ആയിട്ട് വന്നാൽ ഇവിടെ 3x + 5 എന്ന് പറയുന്നത് കിട്ടി. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഫാക്ടേഴ്സ്, ഒന്ന് എക്സ് മൈനസ് 1 ഉം അടുത്ത് 3x + 5. ഇപ്പോൾ ഇത് ചെയ്യണമെങ്കിൽ മൈനസ് ബി ക്വാഡ്രാറ്റിക് ഫോമുല യൂസ് ചെയ്യാം. ഇതൊരു മെത്തേഡ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇനി മറ്റൊരു മെത്തേഡും കൂടി വേണമെങ്കിൽ പറഞ്ഞുതരാം. 3x² + 2x - 5. ഇവിടെ 3 എന്ന് പറയുന്നതിൻ്റെ രണ്ട് ഫാക്ടറാണ് 1 ഉം 3 ഉം. ഈ 5 രണ്ട് ഫാക്ടറാണ് 1 ഉം 5 ഉം. അപ്പോൾ ഇത് മൾട്ടിപ്ലൈ ചെയ്താൽ ഇവിടെ 5 കിട്ടും, ഇത് മൾട്ടിപ്ലൈ ചെയ്താൽ ഇവിടെ നിന്ന് എന്താ കിട്ടുക? 3 കിട്ടും. ഓക്കെ, ഇത് കറക്റ്റാണല്ലോ. മൾട്ടിപ്ലൈ ചെയ്താൽ ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യുന്നു? 3 ഉം 5 ഉം ആണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഞാൻ ഇതിനെ ഇത് രണ്ടും കൂടി നോക്കി. ഇത് എക്സ് ആണ്, ഇത് മൈനസ് 1. അപ്പോൾ എക്സ് മൈനസ് 1 എന്ന് പറഞ്ഞാൽ ഈ ഫാക്ടർ എടുക്കുക. ഓക്കെ, ഇവിടെ എക്സ് മൈനസ് 1 അപ്പോൾ എന്ന് പറഞ്ഞ ഫാക്ടർ എടുത്തു. ഇവിടെ നിന്ന് എന്താ ചെയ്യുന്നത്? 3x + 5 എന്ന് പറയുന്ന ഫാക്ടർ എടുത്തു. ഓക്കെ, അപ്പോൾ ഇത് എടുക്കുമ്പോൾ നമ്മൾ ഇവിടുന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഈ രണ്ട് ഫാക്ടർ ആദ്യം എക്സ് മൈനസ് 1 എടുക്കണം. ഇതിൽ ഏതാണ് പ്ലസ് ഏതാണ് മൈനസ് നോക്കുക. ഈ രണ്ട് നമ്പർ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 2x കിട്ടണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? ഇതിൻ്റെ ഉള്ളിൽ ഇത് പ്ലസ്സും ഉണ്ടോ, ഇത് പ്ലസ്സും ഇത് മൈനസും കൊടുക്കുക. ഇത് പ്ലസ്സും ഇത് മൈനസും, ആ മൈനസ് വരുന്നാലാണ് നമുക്ക് ഇവിടെ ആഡ് ചെയ്യുമ്പോൾ 2x വരുള്ളൂ. അപ്പോൾ ഇവിടെ മൈനസും ഇവിടെ പ്ലസ്സും. അപ്പോൾ ഇവിടെ നിന്ന് ഇതിനെ എക്സ് ആക്കുക, എക്സ് മൈനസ് 1. ഇവിടെ നിന്ന് എന്ത് വന്നേ? 3x + 5. ഓക്കെ, ക്ലിയർ ആണോ? ഇത് മറ്റൊരു മെത്തേഡാണ്. ഇനി ഇതും അല്ലെങ്കിൽ എക്സ് ഈക്വൾ ടു മൈനസ് ബി പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് ബി സ്ക്വയർ മൈനസ് 4ac / 2a എന്ന് കിടക്കുമ്പോൾ എക്സ് ഈക്വൾ ടു 1 എന്നും എക്സ് ഈക്വൾ ടു നമുക്ക് എന്ത് കിട്ടും? 5/3 -5/3 എന്നും ആൻസർ കിട്ടും. അപ്പോൾ ഇതിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ആൻസർ കിട്ടും. അപ്പോൾ 2-3 രീതിയിൽ ഫാക്ടറൈസേഷൻ ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചിട്ടില്ല, ഇത് നമ്മളോട് കെയുടെ വാല്യൂ ആണ് ഫൈൻഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ക്ലിയർ ആയല്ലോ. അപ്പോൾ ഈ സെക്ഷൻ ഇവിടെ അവസാനിച്ചു. ഇപ്പോൾ പേജ് നമ്പർ 240 പ്രോബ്ലംസും കഴിഞ്ഞു.
അതായത് മൂന്ന് പ്രാക്ടീസ് പ്രോബ്ലംസ് ഈ ചാപ്റ്റർ മൊത്തമുള്ളൂ. അതിൽ രണ്ട് സെക്ഷനും കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ തന്നെ നെക്സ്റ്റ് സെക്ഷനും കൂടി ചെയ്താൽ ഈ ചാപ്റ്റർ ഇവിടെ അവസാനിക്കും. വളരെ സിമ്പിളായിട്ടുള്ള ചാപ്റ്ററാണ്. ഒറ്റ കാര്യം ഈ ചാപ്റ്ററിൽ ഇപ്പോൾ മെൻഷൻ ചെയ്യണുള്ളൂ, പി ഓഫ് എക്സ് എന്ന് പറയുന്ന പോളിനോമിയൽ ദറ്റ് ഇസ് ഈക്വൾ ടു ക്യു ഓഫ് എക്സ് ഇൻ ടു ആർ ഓഫ് എക്സ്. രണ്ട് ചെറിയ പോളിനോമിയൽസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ, ദാറ്റ് മീൻസ് ലീനിയറായിട്ടുള്ള രണ്ട് പോളിനോമിയൽസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്കിവിടെ കിട്ടുന്നത് സെക്കൻഡ് ഡിഗ്രി ലീനിയർ പവർ 2 ആയിട്ടുള്ള പോളിനോമിയലാണ് കിട്ടുന്നതെന്നും ഈ രണ്ട് പോളിനോമിയൽ ഇതിൻ്റെ ഫാക്ടേഴ്സ് ആണെന്നുമാണ് ഈ സെക്ഷനിലൂടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഇനി ഫാക്ടർ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താ അവിടെ പറ്റുക, റിമൈൻഡർ വരും. അപ്പോൾ റിമൈൻഡറിനെ നമ്മൾ സബ്ട്രാക്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് എന്താക്കാൻ പറ്റും, അതിനെ ഫാക്ടറാക്കാൻ പറ്റും. അതിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസാണ് ചെയ്യണേ. ഇനി ഒരു സെക്ടറും കൂടി ഉള്ളൂ, ഒരു സെക്ഷനും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാപ്റ്ററിലൂടെ അവസാനിക്കുകയാണ്. ഓക്കെ, താങ്ക് യു.